ഇനി റിലാക്സ് പ്ലീസിൻ്റെ ഊഴം ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഇന്നത്തെ റിലാക്സ് പ്ലീസിൽ ഡോക്ടർ എൽസി ഉമ്മൻ പരിശോധിക്കുന്നതാണ്. ഓവർ ടു റിലാക്സ് പ്ലീസ്. മനുഷ്യൻ സമൂഹമായി ജീവിക്കാനുള്ളവരാണ്. പരാശ്രയമില്ലാതെ അവന് ജീവിതം സാധ്യമല്ല. ഇത്തരത്തിൽ ആശ്രയിക്കേണ്ടി വരുമ്പോൾ മനുഷ്യർക്കിടയിൽ തങ്ങളൊരു വർഗമാണ് എന്ന ചിന്ത ഉടലെടുക്കുന്നു. ഈ വർഗബോധമാണ് ഏതൊരു സമൂഹത്തെയും നിലനിർത്തുന്നതും. ഒരു സമൂഹത്തിൽ ജീവിക്കുവാൻ നാം കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചാവാം ചിന്ത. മനുഷ്യൻ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കുവാൻ വേണ്ട ഏറ്റവും വലിയ ഗുണം എന്നത് തങ്ങളുടെ അയൽക്കാരോട് സ്നേഹവും കരുതലും ഉണ്ടാകുക എന്നത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി നാം മനുഷ്യർ എന്ന പരിഗണന വെച്ച് മാത്രം ചെയ്യുന്ന ചില പെരുമാറ്റങ്ങളെയാണ് മനുഷ്യത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വർഗബോധത്തിൻ്റെ അടിസ്ഥാനം തന്നെ മനുഷ്യത്വപരമായ ഈ പെരുമാറ്റം തന്നെയാണ്. മനുഷ്യരുടെ അവകാശങ്ങളെയും വികാരങ്ങളെയും ഉന്നമനത്തെയും പരിഗണിച്ച് നാം ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇത്. മനുഷ്യൻ്റെ കഷ്ടതയിൽ അനുകമ്പ ഉണ്ടാകുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അത്തരത്തിലുള്ള പെരുമാറ്റം ഒരുവനിൽ വളരെയേറെ ഗുണം ഉണ്ടാക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് കൊണ്ട് നമ്മുടെ കാശ് പോകും എന്നല്ലാതെ എന്ത് ഗുണമെന്ന് ചിന്തിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം പണം എന്നത് മനുഷ്യൻ്റെ സുസ്ഥിതിക്കായി രൂപപ്പെടുത്തിയ ഒന്നാണ്. നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കും വിനോദത്തിനുമായി പണം ചിലവഴിക്കുന്നതിനേക്കാൾ ഏറെ മാനസിക സന്തോഷവും ഉത്തേജനവും ഇത്തരം കാരുണ്യ പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ മനുഷ്യന് ലഭിക്കും. മനുഷ്യൻ പണം കച്ചവടത്തിനായും വസ്തുവകകൾ വാങ്ങുന്നതിനും ചിലവഴിക്കുന്നത് യഥാർത്ഥത്തിൽ മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അതൊരുവന് പ്രയോജനകരമായി ചിലവഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത് വലിയ മാനസിക സന്തോഷം തന്നെയാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മാനസിക ഉത്കൃഷ്ട ഉണ്ടാക്കുന്ന ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുവാൻ അവരെ വീണ്ടും പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത്തരം സഹതാപ ചിന്തകൾ ഉള്ളവർക്ക് പ്രതിലോമ ചിന്തകൾ ഉണ്ടാകുന്നതും മൂഡ് വേരിയേഷൻസ് ഉണ്ടാകുന്നതും വിരളമായിരിക്കും എന്നും പഠനങ്ങൾ പറയുന്നു. ഇത്തരത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നവർ മുഴുവൻ സമയവും അതിനായി പരിശ്രമിക്കുന്നവരാകിയാൽ ഏകാന്തത എന്നത് ആധുനിക കാലത്ത് ഉണ്ടാകുവാൻ അവസരമില്ല എന്ന് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ നാം എല്ലാം സാമൂഹികമായ ഇടയെടുപ്പം കാത്തു സൂക്ഷിക്കുന്നതിനാൽ ഏകാന്തതയുടെ തീക്ഷ്ണത അനുഭവിക്കുവാൻ സാധിച്ചു എന്ന് വരികയില്ല. പട്ടണങ്ങളിലെ ഫ്ളാറ്റുകളിൽ കഴിയുന്നവരും പാശ്ചാത്യ നാടുകളിൽ ഉള്ളവരും നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണിത്. ആർക്കും ആരെയും ശ്രദ്ധിക്കാനാകാത്ത വിധം പായുന്ന ഈ ലോകത്ത് കൂട്ടമായി ഇരിക്കുമ്പോഴും ഏകാന്തത അനുഭവിക്കുന്നവരാണ് പലരും എന്ന് മറന്നുകൂടാ. ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ലഹരി ഉപയോഗവും പ്രത്യേകിച്ച് ലഹരി അടിമത്തവും കാണുവാനുള്ള സാധ്യത തുലോം തുച്ഛമാണ്. തന്നെയുമല്ല, വിഷാദ രോഗത്തിന് പാത്രീഭൂതരാകുവാൻ സാധ്യതയുമില്ല എന്ന നേട്ടവുമുണ്ട്. ആധുനിക ലോകത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു ഉത്കണ്ഠ വിഷാദ രോഗങ്ങൾ. മുൻപ് പറയുവാൻ മടിയുണ്ടായിരുന്ന കാലത്ത് നിന്ന് തുറന്നു പറയുവാനും ചികിത്സിക്കുവാനും ഇന്ന് പലരും തയ്യാറാണ് എന്നത് മാത്രമാണ് ഒരാശ്വാസം. സാമൂഹ്യ സേവനം നമ്മുടെ സമ്മർദ്ദത്തെ ഉലച്ചു കളയുവാൻ പറ്റിയ മറ്റൊരു വലിയ മാർഗമാണ്. ഇത്തരത്തിൽ നോക്കുമ്പോൾ നമ്മുടെ സാമൂഹ്യ പ്രവർത്തനം നൽകുന്ന പോസിറ്റീവ് ഊർജം ചെറുതല്ല എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നാം അല്പം കരുണയോടും കരുതലോടും കൂടി പെരുമാറുന്നത് അവർക്ക് മാത്രമല്ല നമുക്കും ഗുണം ചെയ്യും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.